ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിച്ച വാർത്ത കേട്ട് കുട്ടികൾ ഉള്ളവരൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. അസുഖം മാറാൻ വേണ്ടി കഴിക്കുന്ന മരുന്ന് ആളെ കൊല്ലുന്നത് എങ്ങനെയാണ്? എന്ത് വിശ്വസിച്ച് ഇനി മുതൽ മരുന്ന് കഴിക്കും? ആളുകളുടെ സംശയം ഇങ്ങനെയൊക്കെ പോകും. കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ കിഡ്നിക്ക് തകരാറുണ്ടായാണ് മരിച്ചത്. അപ്പോൾ സ്ഥിരമായി കഫ് സിറപ്പ് കഴിക്കുന്ന മുതിർന്നവർ ക്രമേണ കിഡ്നി രോഗികളായി തീരുമോ? സ്വാഭാവികമായും ആളുകൾക്കുണ്ടാവുന്ന സംശയങ്ങളാണ് ഇവ. അതിനുമപ്പുറം എന്തുകൊണ്ട് കഫ് സിറപ്പുകൾ വിഷമായി മാറുന്നു എന്ന ചോദ്യവുമുണ്ട്. ഇതിന് രണ്ട് ഉത്തരങ്ങളാണുള്ളത്. ഒന്ന്, മരുന്ന് നിർമ്മാതാക്കളുടെ ലാഭക്കൊതി. രണ്ട്, എന്ത് വിഷവും മരുന്നെന്ന പേരിൽ ഉണ്ടാക്കി കൊടുത്താലും അത് കണ്ടുപിടിക്കാൻ ഇന്ത്യയിൽ വേണ്ടത്ര സംവിധാനങ്ങളില്ല. 2019 മുതൽ ഇതുവരെ 45 കുട്ടികളാണ് കഫ് സിറപ്പ് കഴിച്ച് വൃക്കയെ ബാധിച്ച് ഇന്ത്യയിൽ മരിച്ചത്. 2019 ജമ്മു കശ്മീരിലെ രാംനഗർ ജില്ലയിൽ 12 കുട്ടികളാണ് മരിച്ചത്. കോൾഡ് ബെസ്റ്റ് PC എന്ന കഫ് സിറപ്പായിരുന്നു വില്ലൻ. 2023-ലും 2024-ലും ബീഹാർ, ഹരിയാന, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലായി 11 കുട്ടികൾ മരിച്ചു. അവരെല്ലാം കഴിച്ചത് ഇന്ത്യയിൽ നിർമ്മിച്ച പല ബ്രാൻഡുകളിലുള്ള കഫ് സിറപ്പുകളാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായി മരിച്ചത് 24 കുട്ടികളാണ്. മധ്യപ്രദേശിൽ മാത്രം 20 കുട്ടികൾ മരിച്ചു. ഈ കണക്കൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. കണ്ടെത്താത്ത ഒറ്റപ്പെട്ട കേസുകൾ ഇന്ത്യയിലെമ്പാടും ഉണ്ടാവാനിടയുണ്ട്. എന്തുകൊണ്ടാണ് കഫ് സിറപ്പുകൾ കഴിച്ച് കുട്ടികൾ മരിക്കുന്നത്? കഫ് സിറപ്പുകൾ ദ്രാവക രൂപത്തിലുള്ളതാണ്. അതിലടങ്ങിയിട്ടുള്ള മരുന്നുകളെ ലയിപ്പിക്കാനുള്ള ലായകമായി ഉപയോഗിക്കുന്നത് ഗ്ലിസറിൻ, പ്രൊപ്പലിൻ ഗ്ലൈക്കോൾ എന്നീ ദ്രാവകങ്ങളാണ്. നിറമോ മണമോ ഇല്ലാത്ത മധുരമുള്ള ലായകങ്ങളാണിവ. എന്നാൽ ഇതിനോട് സാമ്യമുള്ള വേറൊരു വസ്തുവുണ്ട്, ഡൈ ഈഥൈൽ ഗ്ലൈക്കോൾ. കാഴ്ചയിലും രുചിയിലുമെല്ലാം ഒരുപോലെ തന്നെ, പക്ഷേ കൊടും വിഷമാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഈ ലായകം ഗ്ലിസറിനും പ്രൊപ്പലിൻ ഗ്ലൈക്കോളിനും പകരമായി മരുന്ന് കമ്പനികൾ ഉപയോഗിക്കുമ്പോഴാണ് കഫ് സിറപ്പുകൾ ജീവനെടുക്കുന്നത്. എന്തിനാണ് ഈ വിഷം ഉപയോഗിച്ച് മരുന്ന് കമ്പനികൾ കഫ് സിറപ്പ് ഉണ്ടാക്കുന്നത്? ലാഭം മാത്രം. ഗ്ലിസറിന് ഇന്ത്യയിലെ വില GST സഹിതം 170 രൂപ വരെയാണ്. പ്രൊപ്പലിൻ ഗ്ലൈക്കോളിനാകട്ടെ പരമാവധി വില 230. കൊടും വിഷമായ ഡൈ ഈഥൈൽ ഗ്ലൈക്കോളിന് നികുതി ഉൾപ്പെടെ 78 രൂപയ്ക്ക് കിട്ടും. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം മാത്രം വിറ്റത് 2030 കോടി രൂപയുടെ കഫ് സിറപ്പാണ്. ഏതാണ്ട് അത്രയും കോടി രൂപയുടെ കയറ്റുമതിയുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ മരുന്നുൽപ്പാദക രാജ്യങ്ങളിൽ 3-ാം സ്ഥാനത്താണ് ഇന്ത്യ. അമേരിക്കയും ചൈനയുമാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടുന്ന ഡൈ ഈഥൈൽ ഗ്ലൈക്കോൾ വഴി മരുന്ന് കമ്പനികൾ കൊയ്യുന്ന ലാഭം നിങ്ങൾ തന്നെ കണക്കുകൂട്ടുക. പ്രിസ്ക്രിപ്ഷൻ ഒന്നുമില്ലാതെ ഇന്ത്യയിലെ ഏത് മരുന്ന് കടയിൽ നിന്നും നിങ്ങൾക്ക് കഫ് സിറപ്പ് കിട്ടും. രാജ്യത്തെ കഫ് സിറപ്പ് വിൽപ്പനയിൽ 70% മെഡിക്കൽ സ്റ്റോറുകൾ വഴിയാണ്, 20% ഓൺലൈൻ വഴി, ബാക്കിയുള്ള 10% ആശുപത്രികളിലൂടെയുമാണ്. കഫ് സിറപ്പ് നിർമ്മാണത്തിന് ഈ വിഷപദാർത്ഥം ഉപയോഗിക്കുന്നുണ്ടോ, കഫ് സിറപ്പിൽ അനുവദനീയമായതിൽ കൂടുതൽ വിഷപദാർത്ഥമുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇത് കണ്ടുപിടിക്കാൻ കഴിയില്ലേ? ഇവിടെയാണ് ഇന്ത്യയിലെ മരുന്നുൽപ്പാദകർ സർവതന്ത്ര സ്വതന്ത്രരായി വിഹരിക്കുന്നത്. ഇന്ത്യയിൽ കഫ് സിറപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന 1500-ഓളം മരുന്ന് കമ്പനികളുണ്ട്. ഇവയിൽ 200-ഓളം കമ്പനികൾ മാത്രമാണ് സൺഫാമ, ഗ്ലാക്സോ, സിപ്ല പോലുള്ള വലിയ ബഹുരാഷ്ട്ര കമ്പനികൾ. ബാക്കി വരുന്ന 1300-ഓളം കമ്പനികൾ കുടിൽ വ്യവസായം പോലെയാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. കൂടുതലും ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ഇന്ത്യയിൽ വിൽക്കുന്ന കഫ് സിറപ്പുകളിൽ മാത്രമാണോ ഈ തട്ടിപ്പ്? അല്ലേ അല്ല. യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലേക്ക് മരുന്ന് കയറ്റുമതിക്ക് നിയതമായ പരിശോധനാ സംവിധാനങ്ങളുണ്ട്. നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ആ രാജ്യങ്ങൾ ഇവിടെ പരിശോധന നടത്തും. കയറ്റുമതി ചെയ്താൽ ഓരോ ബാച്ചും പരിശോധിച്ച ശേഷമേ അവർ സ്വീകരിക്കൂ. എന്നാൽ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും മറ്റ് ദരിദ്ര രാജ്യങ്ങളിലേക്കും ഇന്ത്യ വൻതോതിൽ മരുന്ന് കയറ്റി അയക്കുന്നുണ്ട്. ഇങ്ങനെയിരിക്കെ 2022-ൽ ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിൽ 70 കുട്ടികൾ ഇന്ത്യയിൽ നിന്നുള്ള കഫ് സിറപ്പ് കഴിച്ച് മരിച്ചു. ഹരിയാനയിലെ സോനിപത്തിലുള്ള മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കമ്പനി കയറ്റി അയച്ച 3 ബ്രാൻഡുകളിലുള്ള മരുന്ന് കഴിച്ച കുട്ടികളാണ് മരിച്ചത്. ലോകാരോഗ്യ സംഘടന ആ മാസം തന്നെ ഇന്ത്യയിലെ മരുന്ന് നിർമ്മാണ നിയന്ത്രണ ഏജൻസിയായ സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനെ വിവരം അറിയിച്ചു. മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസിനോട് ഉൽപ്പാദനം നിർത്താൻ ആവശ്യപ്പെട്ടു. ഹരിയാന സർക്കാർ മരുന്ന് കമ്പനിയിലെത്തി സാമ്പിൾ ശേഖരിച്ചു. പരിശോധനയിൽ മരുന്നിന് ഒരു കുഴപ്പവുമില്ലെന്നും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് മരുന്ന് പരിശോധിക്കേണ്ടതെന്നും ലോകാരോഗ്യ സംഘടനയെയും ഗാംബിയയെയും ഇന്ത്യ അറിയിച്ചു. എന്നാൽ ലോകാരോഗ്യ സംഘടന അമേരിക്കയിലെയും സ്വിറ്റ്സർലൻഡിലെയും ലാബുകളിൽ പലവട്ടം പരിശോധിച്ച ശേഷമായിരുന്നു ഇക്കാര്യം ഇന്ത്യയെ അറിയിച്ചത്. പിറ്റേ വർഷം ഡിസംബറിൽ റോയിറ്റേഴ്സ് ഒരു വാർത്ത പുറത്തുവിട്ടു. യശ്പാൽ എന്നു പേരുള്ള ഒരു അഭിഭാഷകൻ ഹരിയാനയിലെ ഫുഡ്സ് ആൻഡ് ഡ്രഗ്സ് അതോറിറ്റിക്ക് അയച്ച കത്തായിരുന്നു ആ വാർത്ത. മൻമോഹൻ തനേജ എന്ന ഉദ്യോഗസ്ഥൻ 5 കോടി കൈക്കൂലി വാങ്ങി മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസിൽ നിന്ന് ശേഖരിച്ച സാമ്പിൾ മാറ്റിവെച്ചത്രേ. ഹരിയാന ഈ ആരോപണം അന്വേഷിച്ചുവെങ്കിലും ഒന്നും ഉണ്ടായില്ല. ഗാംബിയ ഇന്ത്യൻ കമ്പനിക്കെതിരെ അവിടെ കേസെടുത്തിട്ടുണ്ട്. അതേ വർഷം തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ ഇന്ത്യൻ കഫ് സിറപ്പ് കഴിച്ച് 65 കുട്ടികളാണ് മരിച്ചത്.
യുപിയിലെ മരിയോൺ ബയോടെക് എന്ന മരുന്ന് കമ്പനിയുടെ കഫ് സിറപ്പുകളാണ് ഉസ്ബെക്കിസ്ഥാനിൽ കുട്ടികളെ കൊന്നത്. തുടക്കത്തിൽ ഈ കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കിയെങ്കിലും 10 മാസത്തിനുള്ളിൽ ലൈസൻസ് പുനഃസ്ഥാപിച്ചു നൽകി. ഇപ്പോഴും അവർ മരുന്നുണ്ടാക്കുന്നുണ്ട്. 2023 ജൂണിൽ ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ ഇന്ത്യൻ കഫ് സിറപ്പ് കഴിച്ച് 12 കുട്ടികൾ മരിച്ചു. ഗുജറാത്തിലെ റീമാൻ ലാബ്സ് എന്ന കമ്പനിയുടേതായിരുന്നു കഫ് സിറപ്പ്. അവിടെയും പരിശോധനയൊക്കെ നടന്നെങ്കിലും ഇപ്പോഴും അവർ കഫ് സിറപ്പ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇറാഖ്, ഇന്തോനേഷ്യ, മാർഷൽ ഐലൻഡ് എന്നിവിടങ്ങളിൽ ഇതേ തുടർന്ന് നടത്തിയ തീവ്ര പരിശോധനയിൽ ഇന്ത്യൻ കഫ് സിറപ്പുകൾ പ്രശ്നക്കാരാണെന്ന് കണ്ടെത്തി. ലോകാരോഗ്യ സംഘടന 15 ഇന്ത്യൻ കമ്പനികൾക്കെതിരെ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ഇതോടെ ഇന്ത്യ 18 കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. പരിശോധന ഊർജിതവുമാക്കി. പക്ഷേ അതെല്ലാം കയറ്റുമതിക്കായുള്ള കഫ് സിറപ്പുകളാണ്, ഇന്ത്യയിൽ വിൽക്കുന്നതല്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വിൽക്കുന്ന കഫ് സിറപ്പ് പരിശോധിക്കാത്തത്? അതിന് കാരണമുണ്ട്. ഇലക്ട്രൽ ബോണ്ടുകളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ കേസ് നടന്നപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകിയ കമ്പനികളിൽ മരുന്ന് കമ്പനികളും ഉണ്ടായിരുന്നു. BJPക്ക് മാത്രം സംഭാവന നൽകിയ 25 കമ്പനികൾ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നവയായിരുന്നു. ഇവയിൽ കഫ് സിറപ്പ് നിർമ്മാണത്തിലെ ക്രമക്കേടുകൾക്ക് അന്വേഷണം നേരിട്ട 10 മരുന്ന് കമ്പനികളുണ്ടായിരുന്നു. അവയുടെ പേര് പൊതുജന താൽപ്പര്യാർത്ഥം പറയുകയാണ്: മാൻകൈൻ ഫാർമ, ഇപ്ക ലാബറട്ടറീസ്, മൈക്രോ ലാബ്സ്, MSN ലാബറട്ടറീസ്, ലൂപ്പിൻ, മക്ലിയോഡ്സ് ഫാർമ, മെഡ്ലി ഫാർമ, അരിസ്റ്റോ ഫാർമ, FDC ലിമിറ്റഡ്. ഇവർ ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് മരുന്ന് കയറ്റുമതി ചെയ്തപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ സ്കാനറിൽ വന്നവയാണ്. 1000 കോടിയാണ് ഈ മരുന്ന് കമ്പനികൾ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയത്. ഇപ്പോൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലും മരണത്തിന് കാരണമായ ശ്രീശൻ എന്ന കമ്പനി തമിഴ്നാട്ടിലെ ഒരു ചെറുകിട കമ്പനിയാണ്. അവർക്ക് കൈക്കൂലി കൊടുക്കാനോ സംഭാവന കൊടുക്കാനോ പണമുണ്ടാകില്ല. അപ്പോൾ നമ്മൾ പൊതുജനം ആരെ വിശ്വസിക്കും? ചെറുകിട കമ്പനികളെയോ വൻകിട കമ്പനികളെയോ? കഫ് സിറപ്പിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒരു കമ്പനിയെയും ഇപ്പോൾ വിശ്വസിക്കാനാകില്ല. ആരോഗ്യമന്ത്രി അറിയിച്ചതുപോലെ കുട്ടികൾക്ക് കഫ് സിറപ്പ് കൊടുക്കാതിരിക്കുക. അപ്പോൾ മുതിർന്നവരോ? പരമാവധി കഫ് സിറപ്പ് കഴിക്കാതിരിക്കുക. കുട്ടികളെ ഒറ്റയടിക്ക് കൊല്ലുന്ന വിഷം നിരന്തര ഉപയോഗത്തിൽ മുതിർന്നവരെ വൃക്കരോഗികൾ ആക്കിയേക്കാം.